നമുക്ക് എളുപ്പത്തിലൊരു പനീർ ബട്ടർ മസാല ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ 200 ഗ്രാം പനീർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ 2 ചെറിയ തക്കാളിപ്പഴം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാള കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, മസാലക്കൂട്ട്, അതുപോലെ മാഗിയുടെ ചിക്കൻ ക്യൂബ് എടുത്തിട്ടുണ്ട്. പിന്നെ ബട്ടർ, പിന്നെ 2 ടീസ്പൂൺ പാൽപ്പൊടി, 2 ടീസ്പൂൺ ചൂടുവെള്ളത്തിൽ കലക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ആദ്യം തന്നെ നമ്മൾ ഈ പനീർ ബട്ടറിനകത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ലേശം ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി അതുപോലെ ഗരം മസാലയും ചേർത്തിട്ടൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിലേക്ക് തന്നെയാണ് നമ്മുടെ ഈ ഗരം മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുത്തൊന്നും ഒന്നും പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് നമ്മൾ സവാള കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കും. അതിലേക്ക് തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഇത് ഒരുമിച്ചൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ പൊടിവക ചേർക്കും. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ തക്കാളിപ്പഴവും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വാടി വരുമ്പോൾ, ഒരുപാട് അങ്ങ് വഴണ്ട, ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ അതെടുത്ത് മാറ്റി വെച്ച് തണുത്ത് കഴിയുമ്പോൾ അരച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കും. പിന്നെ നമ്മൾ അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചട്ടി വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്ത് നമ്മുടെ ഈ ചിക്കൻ ക്യൂബ്സിൻ്റെ ഒരു പകുതി ഇടുന്നുണ്ട്. അതിൻ്റെ അതിലേക്ക് നമ്മുടെ ഈ അരച്ച് വെച്ചിട്ടുള്ള ഈ മിക്സും മല്ലിയിലയും പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള പനീറും ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ പാൽപ്പൊടി മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന 2 ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. പാൽപ്പൊടി ഞാനൊരു 10ൻ്റെ പാക്കറ്റ് എടുത്തേക്കുന്നത്. നല്ല പാലപ്പത്തിൻ്റെ കൂടെ ചൂടോട് കൂടിയിട്ട് അങ്ങോട്ട് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.